السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് സവർഗരതി എന്ന് പറയുന്ന ലോകം മുഴുവനും മഹാബാധകമായും കുറ്റകൃത്യമായും കണ്ട ഒരു പാപത്തെ നമ്മുടെ രാജ്യത്തത് ക്രിമിനൽ കുറ്റമല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീ പുരുഷന്മാർ വിവാഹം കഴിക്കുക എന്ന മാനവരാശിയുടെ ചരിത്രത്തിൻ്റെ ആരംഭം മുതലുള്ള പാരമ്പര്യത്തിന് വിഘാതമായി പുരുഷന്മാർ തമ്മിലും സ്ത്രീകൾ തമ്മിലും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുന്ന അതിനീചമായ അധാർമിക പ്രവർത്തനം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാഭാവികമായും ഈ കോടതി വിധിയെ ന്യൂനപക്ഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു വളരെ ചെറിയൊരു വിഭാഗം ആളുകൾ. രാജ്യത്തിന് സ്വാതന്ത്ര്യം പോലും കിട്ടിയതുപോലെയാണ് ചില മാധ്യമങ്ങളുടെ ആഘോഷം. പക്ഷെ അങ്ങനെയൊക്കെ ആകുമ്പോഴും കോടതിയെന്ന ഇന്ത്യാ രാജ്യത്തിൻ്റെ പരമോന്നത സുപ്രീം കോടതിയുടെ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ടു തന്നെ രാജ്യത്ത് ഭരണഘടന സൃഷ്ടിക്കാനും അതിന് പ്രചോദനമേകാനുമൊക്കെ കോടതിക്ക് അവകാശമുണ്ട്. രാജ്യത്തെ ഓരോ പൗരന്റെയും മൗലികാവകാശങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ രാജ്യത്തിൻ്റെ ഭരണഘടനക്കുണ്ട്. ഇതൊക്കെ മാനിച്ചുകൊണ്ട് തന്നെ ഈ വിധിയിൽ മഹാഭൂരിപക്ഷം വരുന്ന മതവിശ്വാസികളും സദാചാര മൂല്യത്തെ പിന്തുണക്കുന്നവരും മാനവരാശിയുടെ ചരിത്രത്തെക്കുറിച്ച് ബോധമുള്ളവരും വലിയ ആശങ്കയിലാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തുകൊണ്ടാണ് സഹോദരന്മാരെ, സ്ത്രീയെയും പുരുഷനെയും ആണും പെണ്ണുമായി മതവിശ്വാസവും വേദഗ്രന്ഥങ്ങളും ചരിത്രവും പഠിപ്പിക്കുന്നത് പോലെ ഒരു ആണിനെ ആദ്യം സൃഷ്ടിച്ചപ്പോൾ രണ്ടാമത് പെണ്ണിനെ സൃഷ്ടിച്ചിട്ടുണ്ട്? ആണും പെണ്ണിനെയും സൃഷ്ടിക്കാനുള്ള കാരണം എന്താണ്? അതാണല്ലോ സത്യത്തിൽ ലോകത്ത് മനുഷ്യർ രണ്ടാളില്ലെന്ന് 700-800 കോടിയായി വളർന്നതിൻ്റെ കാരണം. മനുഷ്യനെന്ന് പറയുന്ന ഏറ്റവും അന്തസ്സും അഭിമാനവുമുള്ള ഒരു ജീവി ലോകത്ത് പെറ്റുപെരുകാനുള്ള കാരണം എന്താണ്? ആണിനോടൊപ്പം പെണ്ണിനെ സൃഷ്ടിക്കുകയും ആണും പെണ്ണും ഇണചേരുകയും ചെയ്യുന്നു എന്ന, അതാണ് പ്രകൃതിയുടെ അടിസ്ഥാനപരമായ സ്വഭാവം. കാരണം കേവലം ലൈംഗികമായ സുഖമാസ്വദിക്കലല്ല ആണും പെണ്ണിനെയും സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം, അതതിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷെ അതിലൊരു രസവും സുഖവും ഒക്കെ നൽകിയതിൻ്റെ കാരണം സത്യത്തിൽ എന്താണ്? മനുഷ്യരുടെ വർഗത്തിൻ്റെ വർദ്ധനവിന് മനുഷ്യരെ പ്രേരിപ്പിക്കാനുള്ള ഒരു പ്രചോദനം മാത്രമാണ്. ഇതൊക്കെ ലോകത്ത് പഠിപ്പിക്കുന്നത് മനുഷ്യർ വികസിച്ചത്, ലോകം വികസിച്ചത് കൂട്ടുകുടുംബ വ്യവസ്ഥിതി എന്ന ആൺ പെണ്ണെന്ന രണ്ട് വിഭാഗത്തിൻ്റെ സംഗമത്തെയും കുടുംബ വ്യവസ്ഥിതിയുടെയും പശ്ചാത്തലത്തിലാണ്. ഇതിനെ നിരാകരിക്കുന്ന സർവ ലൈംഗികമായ ആഭാസങ്ങളെയും വൈകൃതങ്ങളെയും ലോകത്തെ എല്ലാ വേദഗ്രന്ഥങ്ങളും എതിർത്തിട്ടുണ്ട്. മഹാബാധകമായതിനെ കണ്ടു എന്നത് മാത്രമല്ല, ലോകത്ത് ആധുനിക മനുഷ്യൻ ഇന്ന് അഭിമുഖീകരിക്കുന്ന ആരോഗ്യപരമായ, കുടുംബപരമായ, സാമൂഹികമായ, സാംസ്കാരികമായ, സദാചാരപരമായ എന്തൊക്കെ എന്തെല്ലാം ദുരന്തങ്ങളുണ്ടോ അതിനൊക്കെ ഒരു അടിസ്ഥാനപരമായ കാരണമായി ഇത് മാറിയിട്ടില്ലേ എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ ചരിത്രത്തോട് മാപ്പ് പറയണമെന്ന് ചിലവർ പറയുമ്പോൾ ചരിത്രം കൂടെ പഠിക്കേണ്ടതുണ്ട്. എന്താണ് സഹോദരന്മാരെ ലോകത്തിൻ്റെ ചരിത്രം? ആത്മീയമായി മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഓരോ രാജ്യത്തും ആ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് അതീതരായവർ ജീവിക്കാൻ ബാധ്യസ്ഥരാവാം. പക്ഷേ ഒരു വ്യക്തിയുടെ മൗലികാവകാശത്തിൻ്റെ സംരക്ഷണം രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് നിർവചിക്കാം. മതവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിമിനും ഒരു ഹിന്ദുവിനും ഒരു ക്രിസ്ത്യാനിക്കും ഒരു പാഴ്സിക്കും ഒരു സിഖുകാരനും എല്ലാ മതവിശ്വാസികൾക്കും അവർക്ക് ഈ രാജ്യത്തെ ഭരണഘടന അനുവദിച്ചതാണ് മതമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം. അവർ ഉയർത്തിപ്പിടിക്കുന്ന മതവിശ്വാസവും ആചാരവും ലോകത്തോട് പറയാനുള്ള അവകാശം, അതിനു പുറമെ അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം. ആ അർത്ഥത്തിൽ ഈ വിധി ചില ആളുകൾക്ക് അനുകൂലമാണ്, ശരിയാണ്. ഈ ഭൂമിയിലുള്ള മുഴുവൻ ആളുകൾക്കും ജീവിക്കാൻ ഇവിടെ അവകാശമുണ്ട്, അതേ കോടതി പറഞ്ഞിട്ടുള്ളൂ. സവർഗാനുരാഗികളായ ആളുകൾ അവർ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമല്ല, ജയിലിൽ അടക്കേണ്ടതില്ല, അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. മഹാഭൂരിപക്ഷത്തിന്റെ സംസ്കാരത്തിന് ഇത് എതിരായാലുമെന്ന് പോലും ആ വരികളിൽ നമുക്ക് വായിക്കാൻ കഴിയും. അതൊക്കെ ശരിയാണ്. എന്നാലും ഒരു ആശങ്ക ഇവിടെ നിലനിൽക്കുന്നു. ലോകം മുഴുക്കെ
നിരാകരിച്ച, എന്തിനു വേണ്ടി നിരാകരിച്ചു? ലോകം അഭിമുഖീകരിക്കുന്ന ദുരന്ത ഭൂമിയിലേക്ക് അതെത്താതിരിക്കാൻ വേണ്ടി. ആ നിരാകരിച്ച തിന്മയെ മാന്യവൽക്കരിക്കപ്പെടുന്ന ഒരു കാഴ്ച ലോകത്ത് കാണുന്നുണ്ട് അല്ലെ? മദ്യപാനത്തിന്റെ വിഷയമെടുത്താൽ ഗവൺമെന്റ് തന്നെ മദ്യത്തിന്റെ വിൽപ്പനക്ക് അനുമതി കൊടുക്കുന്നു. അത് മൗലികാവകാശത്തിന്റെ പേരിലാണ്. പക്ഷെ ഒരു മുസ്ലിമിന് അതിനെ അംഗീകരിക്കാൻ പറ്റുമോ? കുടിക്കുന്നതും കുടിപ്പിക്കുന്നതും വിൽക്കുന്നതും ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ കടുത്ത പാപമാണ്, തെറ്റാണ്. ലോകത്ത് ആരെന്ത് പറഞ്ഞാലും അതിനെ നമുക്ക് മതത്തിന്റെ പേരിൽ അത് ശരിയാണെന്ന് പറഞ്ഞാൽ അവർ മതത്തിൽ നിന്ന് പോലും പുറത്തു പോകാൻ സാധ്യതയില്ലേ? ലൈംഗിക ലോകത്ത് ധാരാളം തൊഴിലാളികളുണ്ട്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങൾ തൊഴിലാളികളുടെ പരിഗണന കൊടുക്കുന്ന ഒരു വിഭാഗമാണ് ലൈംഗിക തൊഴിലാളികൾ, വേശ്യകൾ. വേശ്യകൾ എന്ന് പോലും അവരെ പറയാൻ പറ്റില്ല എന്നാണ്. നമ്മുടെ രാജ്യത്തും ഒരു പക്ഷേ ഇനി അത് നിയമമായി വരും. ഒരു പുതിയ തൊഴിൽ സൃഷ്ടിക്കുകയാണ്. തൊഴിൽ ക്ഷാമം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു തൊഴിൽ ഗവൺമെന്റ് അംഗീകരിച്ചാൽ മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളടക്കമുള്ള മതവിശ്വാസികൾക്ക് ഒരിക്കലും അതിനെ തൊഴിലായും ഒരു മാന്യമായ പരിവേഷം നൽകാൻ മതത്തിന്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരിക്കലും കഴിയില്ല. അത് കടുത്ത പാപമാണ്. ഒരു പക്ഷേ നിഷിദ്ധമായ, പരസ്യമായി നിഷിദ്ധമായ കാര്യങ്ങളെ നിഷേധിക്കുമ്പോൾ അവൻ മതത്തിൽ നിന്ന് പോലും പുറത്തു പോകും. ഇത് പറയാതിരിക്കാൻ നിർവാഹമുണ്ടോ? അതേപോലെ തന്നെ സഹോദരന്മാരെ, ക്രിമിനലും അതുപോലെ കുറ്റകൃത്യവും മഹാപാപവുമായി മാറുന്ന ഒരു കാര്യത്തെ മതവിശ്വാസികളായി നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല, അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല, പ്രോത്സാഹിപ്പിക്കാൻ പറ്റൂല, നിരുത്സാഹപ്പെടുത്തേണ്ടതുണ്ട്. എന്താണ് ലോകം ഇസ്ലാം ഇതിനെ നിരാകരിച്ചത്? എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇതിനെ നിരാകരിച്ചത്? എന്തുകൊണ്ടാണ് ബൈബിൾ ഇതിനെ നിരാകരിച്ചത്? കാരണം ബൈബിൾ മുസ്ലിമീങ്ങൾ പഠിപ്പിച്ച 104 വേദം അല്ലെ? 100 ഗേടുകളും 4 വേദഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ബൈബിൾ. പിന്നെ ബൈബിളിലുണ്ടായ തിരുത്തുകൾ ഖുർആനിന് ശേഷമുള്ള നിലപാടിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ. അതെല്ലാം മാറ്റിവെച്ചാൽ ലോകത്ത് വേദഗ്രന്ഥങ്ങളായി എണ്ണപ്പെട്ടതാണത്. മുസ്ലിമീങ്ങൾ ഖുർആൻ ലോകത്തെ എല്ലാ വേദഗ്രന്ഥങ്ങളെയും അർത്ഥത്തിൽ വേദഗ്രന്ഥങ്ങളായതൊക്കെ അംഗീകരിച്ചിട്ടുമുണ്ട്. ഖുർആനിന് ശേഷം മുസ്ലിമീങ്ങൾ ഖുർആൻ മാത്രമാണ് അംഗീകരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞു വന്നത്. എന്നാണ് ലോകത്ത് അഭിനവ പ്ലാഗ് എന്ന് വിശേഷിപ്പിക്കുന്ന, ആധുനിക പ്ലാഗ് എന്ന് വിശേഷിപ്പിക്കുന്ന എയ്ഡ്സ് എന്ന് പറയുന്ന മഹാരോഗം എന്നാണ് ലോകത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്? 1981 81 എവിടെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ നിന്ന്. അമേരിക്കയിലെ പ്രശസ്തനായ പ്രതിരോധ വിദഗ്ധനായിരുന്ന മൈക്കിൾ ഗോഡ്ലിബ് എന്ന് പറയുന്ന ഒരു പ്രതിരോധ വിദഗ്ധന്റെ മുന്നിലേക്കാണ് എയ്ഡ്സ് രോഗത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു രോഗി കടന്നു വരുന്നത്. ആ രോഗി സവർഗാനുരാഗിയായിരുന്നു. അദ്ദേഹത്തിൽ രോഗം സ്ഥിരീകരിച്ചപ്പോൾ പിന്നെയും 4 ആളുകൾ കടന്നു വന്നു. ഈ 4 ആളുകളും സവർഗ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമപ്പെട്ടവരായിരുന്നു. അവർ താമസിയാതെ മരിച്ചു. ലോകത്താദ്യമായി രോഗം റിപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ നിന്നാണ്. പിന്നെ അത് വ്യാപകമായി കണ്ടു തുടങ്ങി എവിടെയാണ്? അമേരിക്കയിലെ പ്രശസ്തമായ സിറ്റികളായ സാൻഫ്രാൻസിസ്കോയിലും അതേപോലെ തന്നെ ന്യൂയോർക്കിലുമാണ്. സവർഗാനുരാഗികളുടെ പറുദീസ എന്നാണ് സാൻഫ്രാൻസിസ്കോയെ വിശേഷിപ്പിക്കുന്നത്. ആ 1969 മുതൽ 75 വരെ ഈ ലൈംഗിക വൈകൃതമുള്ള ജീവിതത്തെ തിന്നും കുടിച്ചും അതുപോലെ അടിച്ചു പൊളിച്ച് ആസ്വദിക്കുന്ന ആളുകൾ ഒഴുകിയ നഗരമാണത്. 40% ആളുകളും HIV ബാധിതരായി മാറി. ഈ വിവരം എവിടെ നിന്നുള്ളതാണ്? എയ്ഡ്സ് കേരളത്തിൽ എന്ന് പറയുന്ന കരണ്ട് ബുക്സ് പ്രസിദ്ധീകരിച്ച ലോക ആരോഗ്യ സംഘടനയുടെ അംഗീകാരത്തോടുകൂടെ HIV വൈറസ് കണ്ടെത്തിയ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ, വൈദ്യശാസ്ത്രജ്ഞന്റെ അടക്കം വായനയ്ക്ക് അല്ലെങ്കിൽ പഠനത്തിന് വിധേയമായ എയ്ഡ്സ് കേരളത്തിൽ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ ഇതെല്ലാം വിവരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. മലയാളത്തിൽ പറഞ്ഞു വരുന്നത് സഹോദരന്മാരെ, അഭിനവ പ്ലാഗ് എന്ന് വിശേഷിപ്പിക്കുന്ന ആധുനിക ലോകത്ത് മരുന്ന് കണ്ടെത്താൻ ഇന്നും പ്രയാസപ്പെടുന്ന 10,000,000 മനുഷ്യന്മാർ മരണത്തിന്റെ തീരത്തണിഞ്ഞ ഒരു മഹാദുരന്തമായി മാറിയ എയ്ഡ്സിന് സമ്മാനിച്ച ഈ മഹാ ക്രിമിനൽ അല്ലെങ്കിൽ ബാധകമാകുന്ന തിന്മയെ മഹത്വവൽക്കരിക്കുന്നതിന് ലോകത്ത് മനസ്സാക്ഷിയുള്ളവർക്ക് എങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുക? പക്ഷേ ഇന്ത്യയുടെ കോടതി വിധിയാണ്, ഇതിനിയും മാറ്റിക്കൂടായില്ല. കാരണം എന്തുകൊണ്ട്? സുപ്രീംകോടതിയുടെ മറ്റൊരു വിധിയെ തിരുത്തിയ ഹൈക്കോടതിയെ വീണ്ടും സുപ്രീംകോടതി തിരുത്തിയിട്ട് ഇപ്പോൾ തിരുത്തിയിരിക്കുന്നു, തിരുത്തേണ്ടി വരും. കാരണം മനുഷ്യനിർമ്മിത മതനിയമങ്ങൾ എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ഒരു കാലത്തേക്കുള്ളതല്ല. പ്രത്യേകിച്ച് വിശുദ്ധ ഇസ്ലാം, വിശുദ്ധ ഖുർആൻ ലോകത്ത് പഠിപ്പിച്ച മതനിയമങ്ങൾ അവസാന നാളിന്റെ അവസാനത്തെ മൂമെന്റ് വരെ അത് ഒരു നിത്യ നൂതനമായ
പ്രസക്തിയോടെ നിലനിൽക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടല്ലേ തിരുത്തപ്പെടാതെ ആരെന്ത് തിരുത്തിയാലും ഇതൊരിക്കലും തിരുത്താൻ നമുക്ക് സാധ്യമല്ല സഹോദരന്മാരെ. എന്തുകൊണ്ട് സഹോദര, നോക്കൂ നിങ്ങൾ, ലോകത്ത് ജനസംഖ്യ വർധനവിന്റെ പേരിൽ കുടുംബാസൂത്രണം ലോകത്ത് നടപ്പാക്കി, ഭരണഘടനയിൽ എഴുതി വച്ചു. അതിലേറ്റവും മുന്നിൽ നിന്ന രാജ്യമാണ് ചൈന എന്ന് പറയുന്ന രാജ്യം. ഒരു കുട്ടി എന്ന കൺസെപ്റ്റിലേക്ക് ഭരണഘടന മാറ്റി എഴുതിയിട്ട് ചൈനയിലെ ജനസംഖ്യ നിയന്ത്രിക്കാൻ ശ്രമിച്ചു പാശ്ചാത്യരുടെ മുറവിളിക്കനുസരിച്ച്. പക്ഷെ ഇന്ന് ചൈന രണ്ട് കുട്ടിയാവാം, ഇപ്പോൾ മൂന്ന് കുട്ടിയാവാം. എന്ന് മാത്രമല്ല, ചൈനയിൽ ഈയിടെ പ്രസിദ്ധീകരിച്ച ഗവൺമെന്റ് പുറത്തിറക്കിയ ഒരു സ്റ്റാമ്പ് ഉണ്ട്. ആ സ്റ്റാമ്പിലെ ചിത്രം എന്താണ്? പന്നി കുടുംബമാണ് ചിത്രം. നല്ല പ്രസവിക്കുമല്ലോ പന്നികള്. പന്നി കുടുംബത്തിന്റെ ചിത്രം കൊടുത്ത് കൂടുതൽ പ്രസവിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തലത്തിലേക്ക് ചൈന എന്തുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നു? ചൈനയിൽ 140 ജനസംഖ്യയുണ്ട്. എന്താ കാരണോ? കാരണം ചൈന വയസ്സന്മാരുടെ നാടായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാ. യുവാക്കളില്ലാത്ത രാജ്യമായി കൊണ്ടിരിക്കുന്നു ചൈനയിൽ. അതിനു പുറമെ സാമ്പത്തികമായ നഷ്ടത്തിലേക്ക് രാജ്യം ചെന്നെത്തുമെന്നുള്ള ഒരു ഭീഷണി ചൈന നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, 2 കോടിയോളം വരുന്ന പുരുഷന്മാർക്ക് ഭാര്യമാർ കല്യാണം കഴിക്കാൻ പെൺകുട്ടികളില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ചൈന മാറുന്നു. കുടുംബാസൂത്രണം എന്നത് കേവലം മതം പഠിപ്പിച്ച, വിവാഹം കഴിക്കുക, അതുപോലെ തന്നെ സന്താനോൽപാദനം നടത്തുക എന്ന പ്രകൃതിപരമായ കുടുംബജീവിതത്തിന്റെ ദൗത്യത്തെ നിയമങ്ങളെ കൊണ്ട് തടയിട്ടവിടത്തെല്ലാം ദുരന്തങ്ങൾ വരുന്നുണ്ട്. ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിലും അത് തന്നെയാണ് പറയാനുള്ളത്. കാരണം കേവലം ഒരു രോഗം മാത്രമല്ല, ഭൗതികമായി ചിന്തിക്കുമ്പോൾ എല്ലാവരും ന്യൂനപക്ഷമാണ് സവർഗാനുരാഗികൾ എന്ന് പറയുന്നു. എന്തതിന് കാരണം? ലോകത്തെ മതങ്ങളും സംസ്കാരവും അതിനെ എതിർത്തു എന്നുള്ളതാണ്. അത് കടുത്ത പാതകമാണ്. പക്ഷേ ഈ വിധിയോടുകൂടെ ഒരു പറ്റം നല്ലത് ചിന്തിക്കുന്ന മനുഷ്യന്മാര് പോലും ആ തിന്മയിലേക്ക് ഒഴുകിയാൽ ഇവിടെ എന്ത് സംഭവിക്കും? കാരണം സവർഗാനുരാഗത്തിന്റെ പിന്നിൽ വഴിവിട്ട ലൈംഗികമായ ആസ്വാദനം മാത്രമല്ല, കാരണം സാമൂഹികമായി ചിന്തിക്കുന്ന മനുഷ്യനെ സ്വാർത്ഥനാക്കി മാറ്റുന്നുണ്ട്. അതെങ്ങനെയാണ്? കല്യാണം കഴിച്ചാൽ ഉത്തരവാദിത്തങ്ങൾ തലേക്ക് വരും, മക്കളുണ്ടാകും, മക്കളെ പരിപാലിക്കേണ്ടി വരും. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയെ മാനിക്കുമ്പോൾ ഒരു നല്ല മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൽ കുടുംബത്തിന് വലിയ പങ്കുണ്ട്. മക്കളുടെ സംസ്കരണ പ്രവർത്തനങ്ങളിൽ പങ്കുണ്ട്, ദാമ്പത്യ ജീവിതത്തിന് പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിത മനുഷ്യനെന്ന സാമൂഹിക ജീവിയുടെ സാമൂഹിക ജീവിതത്തിന്റെ ചുറ്റുപാടിൽ നിന്ന് ഒളിച്ചോടിയിട്ട് സ്വാർത്ഥനായി ജീവിതത്തെ ആസ്വദിക്കാനുള്ള ഒരു വഴിവിട്ട മനസ്സുകൂടെ ഇവരുടെ പിന്നിലില്ലേ? അത് നമ്മൾ ശരിക്ക് ചിന്തിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ചോദ്യം സൂറത്തുൽ അഹ്റാഫിലെ 81 ആയത്തിൽ കാണാം. മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ലോകത്ത് ഈ തിന്മ ആദ്യമായി കണ്ടു തുടങ്ങിയത് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിലാണ്. വലൂത്തൻ ഇദ് ഖാല ലഖൗമിഹി അതഉതൂന അൽഫാഹിശത മാ സബഖുകും ബിഹാ മിൻ അഹദി മിനൽ ആലമീൻ. ലോകത്ത് ഇന്ന് വരെ മനുഷ്യരാശിയിൽ നിന്ന് പ്രകടമാകാത്ത ഒരു തിന്മയിലേക്ക് നിങ്ങൾ തിന്മ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയാണോ എന്ന് ലൂത്ത് നബി അലൈഹിസ്സലാം അവരോട് ചോദിച്ചു. ഇന്നക്കും ലതഉതൂന അർരിജാല ശഹവതം മിൻ ദൂനി നിസായി ബൽ അംതും ഖൗമും മുസ്രിഫൂൻ. സ്ത്രീകളെ കൂടാതെ പുരുഷന്മാരുടെ പിന്നിലും നിങ്ങൾ ലൈംഗികമായ ആസ്വാദനം അനുഭവിക്കാൻ വേണ്ടി പോവുകയാണോ? നിങ്ങൾ പരിധിവിട്ട മനുഷ്യന്മാരാണ്. അവരെയാണ് ആ ജനതയെ അല്ലാഹു നശിപ്പിച്ചു. ഫഅംതർനാ അലൈഹിം മതറൻ ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ. വിശുദ്ധ ഖുർആനിൽ തുടരെ പറയുന്നത് കാണാം. അദാബ് അവരിലേക്ക് ഒരു സ്പെഷ്യൽ മഴ വർഷിക്കുകയുണ്ടായി. അതേ കല്ലിനാലുള്ള വെടിയുണ്ടക്ക് സമാനമായ മഴ വർഷിപ്പിച്ചുകൊണ്ട് മൊത്തം നശിപ്പിച്ച് ഭൂമിയുടെ അടിയിലേക്ക് അവരെ മറിച്ചിട്ടു. അതാണ് ഇന്നുള്ള ചാവുകടൽ എന്ന് ചരിത്രത്തിൽ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നംലിലെ 55 വചനത്തിലും ഇതേ വിഷയം ആവർത്തിച്ചിട്ടുണ്ട്. മറ്റു പല സൂറത്തുകളിൽ നമുക്ക് കാണാൻ കഴിയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, യാ മഅശ്ശറൽ മുഹാജിരീൻ ഖംസത്തു ഹിസാലു, 5 കാര്യങ്ങളുണ്ട്, ഇദാ ഇദു ബുത്തിലുത്തും ബിഹിന്ന, നിങ്ങൾ അതുകൊണ്ട് പരീക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ, വഅഊദു ബില്ലാഹി അൻ തുദ്രികുഹുന്ന, ആ 5 കാര്യങ്ങൾ നിങ്ങളിൽ എത്തുമെന്ന് ഞാൻ എത്താതിരിക്കാൻ അള്ളാഹുവിനോട് കാവലിനെ തേടുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകരെ വിശദീകരിച്ചത് എങ്ങനെയാണ്? ഒരു സമൂഹത്തിലും പരിധിവിട്ട ഫാഹിഷത്തുകൾ, ലൈംഗികാഭാസങ്ങൾ പ്രത്യക്ഷപ്പെടാറില്ല. ജനങ്ങളിൽ ഉണ്ടാവാം, തെറ്റ് സംഭവിക്കാം, അതിൽ മനുഷ്യന്മാർക്ക് ഖേദമുണ്ടാവാം. അതുകൊണ്ടാണ് ഹദീസിൽ എന്ത് പറയുന്നത്? പ്രത്യക്ഷത്തിൽ പ്രകടമായി തുടങ്ങുക.
പരസ്യമായി സമൂഹം അത് ജനങ്ങളുടെ മുന്നിൽ ചെയ്യാൻ തുടങ്ങുന്ന ലാഘവ ബുദ്ധിയോടുകൂടെ തിന്മ സമൂഹത്തിൽ അരങ്ങ് തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എന്തു സംഭവിക്കും? അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, അങ്ങനെ ഒരു സമൂഹത്തിലും ഉണ്ടാവൂല. ഹത്താ യുഅ്ലിനു ബിഹ വെളിവാക്കില്ല ഫഷാ ഫീഹിമുൽ താഊൻ, അവരിൽ പ്ലാഗ് വ്യാപിച്ചിട്ടല്ലാതെ. അഭിനവ പ്ലാഗ് എയ്ഡ്സ് ആണ്. അതിന് സമാനമായ ദുരന്തങ്ങൾ ഉണ്ടായിട്ട് പൂർവകാലത്തെ ജനത കേട്ട് കേൾവിയില്ലാത്ത, കാരണം കണ്ടെത്താൻ കഴിയാത്ത ശാരീരിക വേദനകളെ കൊണ്ട് പൊറുതിമുട്ടുന്ന അസുഖങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചിട്ടല്ലാതെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ മറ്റൊരു ഹദീസിൽ പറയുന്നത് കാണാം, ഇന്ന അഖവഫമാ അഖാഫു അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിന്റെ മേലിൽ ഞാൻ ഏറ്റവും പേടിക്കുന്ന കാര്യം അമലു ഖൗമി ലൂത്തിൻ, അത് ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ ജനത ലോകത്ത് ആദ്യമായി പ്രകടിപ്പിച്ച സവർഗ അനുരാഗവും അതുപോലെ തന്നെ വൈകൃതങ്ങളുമാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ്. മറ്റൊരു ഹദീസിൽ കാണാം, മാനഖല ഖൗമുൻ അഹദൻ, ഒരു സമൂഹവും വാക്തത്വ ലംഘനം നടത്താറില്ല, ഇല്ലാ കാന ബൈലഹുമുൽ ഖത്ൽ, അവരിൽ കൊലപാതകവും സംഘർഷവും വ്യാപകമായിട്ടല്ലാതെ. വലാ ലഹറത്തിൽ ഫാഹിഷ, ഒരു സമൂഹത്തിലും ഫാഹിഷായ ഇതുപോലത്തെ മോശമായ ലോകം തിന്മയായി പ്രഖ്യാപിച്ച അല്ല, ലോകത്തെ മുഴുവൻ വേദഗ്രന്ഥങ്ങളും തിന്മയായും ലോകത്ത് പ്രചരിപ്പിക്കുകയും ജനങ്ങളെ താക്കീത് ചെയ്യുകയും ചെയ്ത ഈ വൈകൃതങ്ങൾ അതിന് മാന്യവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിമുൽ മൗത്ത, അവരിൽ അല്ലാഹു മരണത്തെ ആധിപത്യം ഉയർത്തിയിട്ടല്ലാതെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മറ്റൊരു ഹദീസിൽ കാണാം, യാ അയ്യുഹന്നാസ് ഇത്തഖുസ്സിന ഇന്ന ഫീഹി സിത്തു ഹിസാരിൻ, നിങ്ങൾ അവിഹിതമായ ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. ആറ് കാര്യങ്ങൾ അതിലുണ്ടാവും. ഒന്ന്, മൂന്ന് കാര്യം ദുനിയാവിലാണ്. ദുനിയാവിലുണ്ടാകുന്ന മൂന്ന് കാര്യം ഏതാണ്? ഒന്ന്, അത് യുദുഹിബുൽ ബഹാഹ, മനുഷ്യന്റെ ഭംഗിയും പ്രഭയും ആത്മീയ ചൈതന്യവും അത് ഇല്ലായ്മ ചെയ്യും. വയൂരിസുൽ ഫഖ്ര, മനുഷ്യനിൽ ദാരിദ്ര്യത്തെ അത് ഉണ്ടാക്കി തീർക്കും. വയങ്കുസുൽ ഉമറ, ആരോഗ്യത്തെ ദീർഘായുസ്സിനെ കുറച്ച് കളയും. അതുമാത്രമല്ല, ആഖിറത്തിൽ നാല് മൂന്ന് കാര്യം ഉണ്ടാകും. ഒന്ന്, സഖത്തുല്ലാ, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ വെറുപ്പാണ്. വഗളബുല്ലാ, അള്ളാഹുവിന്റെ ദേഷ്യമാണ്. മറ്റൊന്ന്, വഹിസാബുല്ലാ, കഠിനമായ അള്ളാഹുവിന്റെ വിചാരണയാണ്. മൂന്നാമത്തെ കാര്യം അദാബുന്നാർ, അള്ളാഹുവിന്റെ നരകത്തിന്റെ ശിക്ഷയാണെന്ന് ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ഒരു കോടതിയുടെ പ്രഖ്യാപനം കേട്ട് പത്രങ്ങളും മാധ്യമങ്ങളും രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ ഇതിനെ ആഘോഷിക്കുമ്പോൾ യുവാക്കളെ, ചെറുപ്പക്കാരെ, കൗമാരപ്രായക്കാരെ, ഈ രാജ്യത്തിന്റെ കോടതി ക്രിമിനലല്ല എന്ന് പ്രഖ്യാപിച്ച് ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രം പോരാ. ഒരു മതവിശ്വാസിക്ക് ഈ ദുനിയാവിലെ ജയിൽ എന്ന് പറയുന്നത്, ക്രിമിനലായി അകത്തു പോകുക എന്ന് പറയുന്നത് അഞ്ചോ ആറോ ഏഴോ കൊല്ലം മാത്രം അനുഭവിക്കുന്ന ഒരു ശിക്ഷ മാത്രമാണ്. അതേസമയത്ത് ഈ രാജ്യം മുഴുവനും അതിനെ അംഗീകരിച്ചാലും മതവിശ്വാസികളായ മുസ്ലിമീങ്ങളായ പരലോക ചിന്തയുള്ള അനന്തമായ ഒരു കാലഘട്ടത്തെ ജീവിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജയിലിനാണ് പ്രാധാന്യം, അവിടുത്തെ കോടതിക്കാണ് പ്രാധാന്യം, അവിടുത്തെ വിചാരണക്കാണ് പ്രാധാന്യം. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.